കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് പഴുത്ത പപ്പായ വെച്ച് നമ്മൾ മീൻ വറക്കാൻ പോവാണ്. പപ്പായ കട്ട് ചെയ്തിട്ട് ജ്യൂസ് ആക്കണം. എന്നിട്ട് നമുക്ക് മീനിലേക്ക് പുരട്ടി ഒരു 5 മിനിറ്റ് വെച്ചിട്ട് വേണം ബാക്കി മസാലകളൊക്കെ പുരട്ടാൻ. നമുക്ക് പപ്പായ മുറിച്ച് ജ്യൂസ് ആക്കാം. നന്നായിട്ട് പഴുത്ത പപ്പായ ആണെങ്കിൽ മീൻ വറക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളെടുക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ചാണ് പപ്പായ എടുക്കുന്നത്. ഇപ്പം ഞങ്ങൾ ഒരു മീനാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഒരു മീൻ എടുത്തപ്പോഴത്തേ ഈ പകുതി പപ്പായയുടെ ഇത് ഒന്നും കൂടി പകുതിയാക്കിയിട്ട് അതെ ഇത്രയും പീസ് മതിയാവും ഒരു മീനിന് വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടാണ് നമ്മൾ മീനിൽ പുരട്ടുന്നത്. പപ്പായ നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മീനിലേക്ക് പുരട്ടാം. അപ്പോൾ പപ്പായ പേസ്റ്റ് മൊത്തം മീനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് മാറ്റി വെക്കണം. എന്നിട്ട് വേണം ബാക്കി മസാലയൊക്കെ ചേർക്കാനായിട്ട്. ഒരു 5 മിനിറ്റ് കൂടി ഇരിക്കട്ടെ. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി മസാലകൾ ചേർക്കാം. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുരുമുളക് പൊടി നമ്മൾ കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് മസാല മീനിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല തേച്ച് കൊടുക്കണം. മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ വയ്ക്കണം. എന്നിട്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. 15 മിനിറ്റ് നമ്മൾ 15 മിനിറ്റ് മീൻ വച്ചതിന് ശേഷം എടുത്തു. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓയിൽ ഒഴിച്ചു കൊടുക്കാം ഫ്രൈ ആവാനാണ്. കറിവേപ്പില ഇട്ട് നമുക്ക് മീൻ വെച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാം. വേണ്ട ഇഞ്ചി അമ്മ സൂപ്പർ ടേസ്റ്റ് അല്ലേ? ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കണം മീൻ. ടേസ്റ്റ് അടിപൊളി. പപ്പായ നമ്മൾ പപ്പായയുടെ ജ്യൂസ് പുരട്ടിയതുകൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് മീൻ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണം. പപ്പായയുടെ നമ്മൾ ആ പേസ്റ്റ് പുരട്ടിയതുകൊണ്ട്
പപ്പായ ടേസ്റ്റും ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സൂപ്പർ അല്ലേ? അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റ് രക്ഷയില്ല. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരേക്ക് ബൈ ബൈ.